മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം, ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. തൃപ്രങ്ങോട് പഞ്ചായത്ത് സ്കൂൾ കലാമേളയുടെ സ്വാഗത സംഘ രൂപീകരണവും ലോഗോ പ്രകാശനവും തൃപ്രങ്ങോട് ആലിങ്ങൽ AMLP സ്കൂളിൽ നടന്നു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ TV ലൈലയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജഹാൻ, വാർഡ് മെമ്പർ ഫാത്തിമ സുഹറ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ഷൈജു ടീച്ചർ, ആലിക്കുട്ടി മാസ്റ്റർ, K. സയ്യിദ് ഇസ്മായിൽ, KP യാഷിഖ്, TP ഫാത്തിമ, KP അബ്ദുൽ ഖാദർ, ഷാഹിർ ഷറഫ് എന്നിവർ പ്രസംഗിച്ചു. വെട്ട ന്യൂസ്, ആലത്തൂർ.